നമ്മുടെ ജീവിതത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ സാധാരണമായി കഴിഞ്ഞു. AI ചാറ്റ്ബോട്ടുകൾ നമ്മളിൽ പലരും ഉപയോഗിക്കുന്നുണ്ടാവാം. അതിനപ്പുറം AIയുടെ സാധ്യതകൾ മറ്റ് മേഖലകളും ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെയൊരു സാധ്യതയാണിപ്പോൾ. ബാഡ്മിന്റൺ കളിക്കാൻ കഴിയുന്ന AI റോബോട്ടിനെയാണ് സ്വിറ്റ്സർലൻഡിലെ ETH സൂറിച്ച് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നിർമ്മിച്ചത്. 4 കാലുകളുള്ള ഒരു റോബോട്ടാണിത്. സ്റ്റീരിയോ ക്യാമറയും ബാഡ്മിന്റൺ റാക്കറ്റ് പിടിച്ച ഡൈനാമിക് കൈയും ഈ റോബോട്ടിലുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും മെഷീൻ ലേണിംഗിന്റെയും സഹായത്തോടെ ഷട്ടിൽ കോക്കിന്റെ സഞ്ചാരം മനസ്സിലാക്കി അതിന്റെ പാത കണക്കുകൂട്ടി പ്രതികരിക്കുകയാണ് ഈ റോബോട്ട് ചെയ്യുന്നത്. ട്രയൽ ആൻഡ് എറർ സംവിധാനത്തിലൂടെയാണ് റോബോട്ട് ബാഡ്മിന്റണിൽ മികവ് നേടിയെടുത്തത്. കോർട്ടിന്റെ അളവുകളും ഷട്ടിൽ കോക്കിന്റെ വേഗതയുമൊക്കെ കണക്കാക്കി സ്മാഷുകൾ തൊടുക്കുന്ന റോബോട്ട് ടെസ്റ്റിംഗിന്റെ വീഡിയോ സയൻസ് മാഗസിൻ തങ്ങളുടെ X പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്.